പ്രകൃതി കോടമഞ്ഞുകൊണ്ട് വിസ്മയം തീർക്കുന്ന മനോഹരമായൊരു സ്ഥലം. ഇടുക്കി ജില്ലയിലെ പാഞ്ചാലിമേട്. കോടമഞ്ഞുള്ള സമയങ്ങളിൽ ഒന്നും തെളിഞ്ഞു കാണാൻ പറ്റില്ലെങ്കിലും ഒരുപാട് ആളുകൾക്ക് ആ കാലാവസ്ഥ ഇഷ്ടമാണ്. പാഞ്ചാലിമേട്ടിലേക്ക് സൂര്യോദയം കാണുവാൻ രാവിലെ 6 മണി മുതൽ പ്രവേശനമുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് 2500 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ വിനോദസഞ്ചാര കേന്ദ്രം കോടമഞ്ഞുള്ളപ്പോഴും തെളിഞ്ഞ കാലാവസ്ഥയിലും വളരെ മനോഹരമാണ്. മുണ്ടക്കയം KSRTC ഡിപ്പോയിൽ നിന്ന് കണയങ്കവയൽ പോകുന്ന ബസ്സിൽ കയറിയാലും നിങ്ങൾക്ക് പാഞ്ചാലിമേട്ടിലെത്താം.